അടുത്ത് വളരെ നമ്മളുടെ ഈ വേദിയിൽ വരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും പക്ഷെ വരാൻ സാധിക്കുകയും ചെയ്യാതെ പോയ ശ്രീ പി കെ നായക്ക് നമുക്ക് നൽകിയ ഒരു സന്ദേശമാണ് ഈ ചടങ്ങിൽ നൽകിയ ഒരു സന്ദേശം ഞാൻ വായിക്കുകയാണ്. ട്രിബ്യൂട്ട് ടു മാധവൻ നായർ. Decades ago, Shri Madhavan Nair met me at the Punjab Government Secretary seeking my good offices with the Vice Chairman, DDA, for pursuing an application of the Kerala Education Society for a plot of land in Mayur Vihar for establishing a Kerala school. During the years that followed after I was posted to New Delhi, our association became close in following up many initiatives of common interest, especially for the Malayali community in and around the city. Never did he pursue his personal interests and exploited our contact for his gain. Community service and philanthropy have been Madhavan Nair's passions in life. He endeared himself to senior political leaders, civil servants and the public at large through his relentless pursuit of public causes. His outstanding contribution for establishing the Mayur Vihar Kerala School will be remembered forever. The Katyayani Auditorium and the Sri Krishna Medical Center attached to the Uttara Guruvayurappan Temple stand testimony to his lasting contribution to the amazing development of this great temple of worship. Madhavan Nair is the quintessence of community service. He has set an inspiring example by setting up the Sri Krishna Foundation devoted to public service with the savings of his life. Deeply regretting my physical inability to be present with you on this memorable occasion, I join you and other admirers and friends of Madhavan Nair in paying my tributes to him and wishing him many more healthy, happy years in the pursuit of his passions in life. May God continue blessing his path. T.K. Nair. അടുത്തത് വളരെ മനോഹരമായ ഒരു മുഹൂർത്തമാണ്. നമ്മൾ ഈ വേദിയിൽ മൂന്ന് പ്രധാന വ്യക്തികളെയും രണ്ട് കലാകാരന്മാരെയും ആദരിക്കുകയാണ്. ഈ ചടങ്ങിന് ശേഷം, ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം വളരെ മനോഹരമായ ഒരു സന്ധ്യ, കലാസന്ധ്യ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദരവ് ചടങ്ങ് ആദ്യം നടക്കാൻ പോവുകയാണ്. ശ്രീ ജനാർദ്ദനൻ, പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടർ ഓഫ് ഡോക്യുമെൻ്ററി, നമ്മൾ നേരത്തെ കണ്ട ഡോക്യുമെൻ്ററി നമുക്കായി ചെയ്ത ശ്രീ ജനാർദ്ദനൻ ചേട്ടനെ ഇവിടെ ആദരിക്കുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് ശ്രീ പി ജി കുര്യൻ സാറിനെ ക്ഷണിക്കുന്നു. ശ്രീ ഒ രാജഗോപാൽ സാറിനെയും ഒപ്പം ക്ഷണിക്കുന്നു. ശ്രീ പി എസ് നായർ സാറിനെ ക്ഷണിക്കുന്നു. ശ്രീ പ്രശാന്ത് രഘുവംശത്തിനെ വേദിയുടെ മുൻഭാഗത്തെ ക്ഷണിക്കുന്നു. ശ്രീ എം കെ ജി പിള്ള സാറിനെ, ശ്രീ ജനാർദ്ദനൻ ചേട്ടന് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു ശ്രീ പി കെ കുര്യൻ സാർ. അദ്ദേഹത്തിന് ബൊക്കെ നൽകുന്നത് ശ്രീ ഒ രാജഗോപാൽ സാർ. അടുത്തത് ഞാൻ കണ്ട കെ മാധവൻ നായർ എന്ന പുസ്തകം രചിച്ച മുതിർന്ന പത്രപ്രവർത്തകനായ ശ്രീ ചെട്ടിക്കുളങ്ങര വേദകുമാർ. അദ്ദേഹത്തെ വേദിയിലേക്ക് സാധനം ക്ഷണിക്കുകയാണ്. ശ്രീ ചെട്ടിക്കുളങ്ങര വേണുകുമാറിനെ പൊന്നാട അണിയിക്കുന്നത് ശ്രീ പ്രശാന്ത് രഘുവംശം. അദ്ദേഹത്തിന് ബൊക്കെ നൽകുന്നത് ശ്രീ എം കെ ജി പിള്ള സാർ. മാധവീട്ടൻ ഡൽഹിയിൽ വന്ന സമയത്ത് അദ്ദേഹത്തെ ഒരുപാട് സഹായിച്ച, പല കാരണങ്ങളും പല കാര്യങ്ങളിലും സഹായിച്ച ശ്രീ പ്രഭാകരൻ, അദ്ദേഹം ഇന്നിവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, അദ്ദേഹത്തിന് ആദരങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ പ്രഭാകരൻ ജി,
മിസ്റ്റർ പ്രഭാകരൻ ഏറ്റവും പഴത്തുനിന്നാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഞാൻ ഡൽഹി വന്ന ഉടനെ എനിക്കൊരു ഇന്റർവ്യൂ ലെറ്റർ വന്നു. അത് റൂമിൽ ബാച്ചിലേറ്റാണ് വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു എന്നെ എന്ന സ്ഥലം കാണിക്കാൻ കൂടെ വരുന്നു. His outstanding contribution for establishing the Mayur Vihar Kerala School will be remembered forever. The Kathiyani Auditorium and the Sri Krishna Medical Center attached to the Uttara Guruvayurappan Temple stand testimony to his lasting contribution to the amazing development of this great temple of worship. Madhavan Nair is the quintessence of community service. He has set an inspiring example by setting up the Sri Krishna Foundation devoted to public service with the savings of his life. Deeply regretting my physical inability to be present with you on this memorable occasion, I join you and other admirers and friends of Madhavan Nair in paying my tributes to him and wishing him many more healthy, happy years in the pursuit of his passions in life. May God continue blessing his path. T.K. Nair. Adutha Nair, valare manoharamaya oru muhurthamanu. Nammal ee vedhiyil മൂന്ന് പ്രധാന വ്യക്തികളെയും രണ്ട് കലാകാരന്മാരെയും ആദരിക്കുകയാണ്. ഈ ചടങ്ങിന് ശേഷം, ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം വളരെ മനോഹരമായ ഒരു സന്ധ്യ, കലാസന്ധ്യ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദരവ് ചടങ്ങ് ആദ്യം നടക്കാൻ പോവുകയാണ്. ശ്രീ ജനാർദ്ദനൻ, പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടർ ഓഫ് ഡോക്യുമെൻ്ററി, നമ്മൾ നേരത്തെ കണ്ട ഡോക്യുമെൻ്ററി നമുക്കായി ചെയ്ത ശ്രീ ജനാർദ്ദനൻ ചേട്ടനെ നമ്മൾ ആദരിക്കുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് ശ്രീ പി ജി കുര്യൻ സാറിനെ ക്ഷണിക്കുന്നു. ശ്രീ ഒ രാജഗോപാൽ സാറിനെയും ഒപ്പം ക്ഷണിക്കുന്നു. ശ്രീ പി എസ് നായർ സാറിനെ ക്ഷണിക്കുന്നു. ശ്രീ പ്രശാന്ത് രഘുവംശത്തിനെ വേദിയുടെ മുൻഭാഗത്തെ ക്ഷണിക്കുന്നു. ശ്രീ എം കെ ജി പിള്ളസാറിനെ, ശ്രീ ജനാർദ്ദനൻ ചേട്ടന് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ശ്രീ പി ജി കുര്യൻ സാർ, അദ്ദേഹത്തിന് ബൊക്കെ നൽകുന്നത് ശ്രീ ഒ രാജഗോപാൽ സാർ. അടുത്തത്, ഞാൻ കണ്ട കെ മാധവൻ നായർ എന്ന പുസ്തകം രചിച്ച മുതിർന്ന പത്രപ്രവർത്തകനായ ശ്രീ ചെട്ടിക്കുളങ്ങര വേണുകുമാർ, അദ്ദേഹത്തെ വേദിയിലേക്ക് സാധനം ക്ഷണിക്കുകയാണ്. ശ്രീ ചെട്ടിക്കുളങ്ങര വേണുകുമാറിനെ പൊന്നാട അണിയിക്കുന്നത് ശ്രീ പ്രശാന്ത് രഘുവംശം. അദ്ദേഹത്തിന് ബൊക്കെ നൽകുന്നത് ശ്രീ എം കെ ജി പിള്ളസർ. മാധവീട്ടൻ ഡൽഹിയിൽ വന്ന സമയത്ത് അദ്ദേഹത്തെ ഒരുപാട് സഹായിച്ച, പല കാരണങ്ങളും പല കാര്യങ്ങളിലും സഹായിച്ച ശ്രീ പ്രഭാകരൻ, അദ്ദേഹം ഇന്നിവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, അദ്ദേഹത്തിന് ആദരങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ പ്രഭാകരൻ ജി, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മിസ്റ്റർ പ്രഭാകരൻ ഏറ്റവും പഴത്തുനിന്നാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഞാൻ ഡൽഹി വന്ന ഉടനെ എനിക്കൊരു ഇൻ്റർവ്യൂ ലെറ്റർ വന്നു. അത് റൂമിൽ ബാച്ചിലേറ്റാണ് വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു എന്നെ എന്ന സ്ഥലം കാണിക്കാൻ കൂടെ വരുന്നു. പക്ഷെ അവർ എല്ലാവരും റിഫ്യൂസ് ചെയ്തു. പ്രഭാകരൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു വേണ്ട, ഞാൻ കൂടെ വരാം, ഞാൻ കാണിച്ചിടാം എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഞാൻ വന്നിട്ട് 7 ദിവസമായിട്ടുള്ളൂ, ഡൽഹിയിൽ ഒരു സ്ഥലം അറിയിച്ചായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ വന്ന് അച്ഛനെ കാണിച്ചു തരികയും പിന്നെ എനിക്ക് അതിന് ശേഷം
കുറച്ച് ഇതിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ ഹിന്ദി അറിയാത്ത മനുഷ്യനെ സഹായിച്ച വ്യക്തിയാണ് പ്രഭാകരൻ ഒറ്റപ്പാലക്കാരൻ. അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത് പ്രൊഫസർ പി ജെ കുര്യൻ സർ. അദ്ദേഹത്തിന് ബൊക്കെ നൽകുന്നത് ഒ രാജഗോപാൽ. ഇതിനിടയിൽ ഒരു സന്തോഷ വർത്തമാനം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഡോക്ടർ വി പി ജോയ്, ഐ എ എസ് ഇ പി എഫ് കമ്മീഷണറുടെ സന്നിഹിതനായിട്ടുണ്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആദരിക്കുന്നത് പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ ശ്രീ കുഞ്ഞിരാമ മാരാർ. അദ്ദേഹത്തെ പൊന്നാടിയിട്ട് ആദരിക്കുന്നത് പ്രഭാകരൻ ചേട്ടന്. 85 വയസ്സായിട്ടുണ്ട്. അതിനു വേണ്ടി ഒറ്റപ്പാലത്ത് ഇവിടെ വരെ എത്തിയതാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ. പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ ശ്രീ കുഞ്ഞിരാമ മാരാർ, ഗുരു ബാലകൃഷ്ണ മാരാർ അദ്ദേഹത്തെ വേദിയിൽ ആദരിക്കുന്നു. ഗുരു ബാലകൃഷ്ണ മാരാർ, അദ്ദേഹത്തെ പൊന്നാടിയിട്ട് ആദരിക്കുന്നതിന് പ്രൊഫസർ പി ജെ കുര്യൻ സാറിനോട് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് ബൊക്കെ നൽകി ആദരിക്കുന്നതിന് ഒ രാജഗോപാൽജിയോട് അപേക്ഷിക്കുന്നു. Thank you so much.